ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ഔഷധ ചെടിയാണ് ആടലോടകം. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് വളർത്തിയെടുക്കാനും വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മൃഗങ്ങളൊന്നും ഈ ഒരു ഇല ഒരിക്കലും തിന്നാറില്ല. ആയുർവേദത്തിലും നാട്ടു ചികിത്സയിലും ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണിത്. ശരിക്കും ആടലോടകം കഫത്തിൻ്റെ ശത്രുവാണെന്നാണ് പറയുന്നത്. നെഞ്ചിലെയും തലയിലെയും ഒക്കെ കഫക്കെട്ട് മാറ്റാൻ ഒരു അത്ഭുത കഴിവുള്ള ഔഷധ സസ്യം തന്നെയാണിത്. അതുപോലെ കഫക്കെട്ട് മൂലം ഉണ്ടാകുന്ന ചുമയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സസ്യമാണിത്. ഒരുവിധം കഫ് സിറപ്പുകളിലെ എല്ലാം പ്രധാന ചേരുവയാണ് ഈ ആടലോടകം. ആയുർവേദത്തിൽ ഈ ചെടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്നാൽ ഇതിൻ്റെ ശരിക്കുമുള്ള ആരോഗ്യ ഗുണങ്ങൾ പലർക്കും അറിയാത്തതാണ്. അതുപോലെ തന്നെ എത്ര പഴകിയ ചുമയും ഇല്ലാതാക്കാൻ ഈ ഒരു ആടലോടകത്തിന് കഴിവുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ആടലോടകത്തിൻ്റെ പലർക്കും അറിയാത്ത ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും ഒക്കെ മനസ്സിലാക്കാം. പലർക്കും അറിയാത്ത ആടലോടകത്തിൻ്റെ വലിയൊരു ഗുണമാണ് പ്രസവവേദനയെ കുറയ്ക്കാൻ ഇത് വളരെയധികം നല്ലതാണ്. അതുപോലെ പ്രസവം എളുപ്പത്തിലാക്കാനും ഏറെ സഹായിക്കുന്ന ഒന്നാണിത്. ആടലോടകത്തിൻ്റെ വേര് അരച്ചിട്ട് ചാറെടുത്തിട്ട് പൊക്കിളിന് താഴെയായിട്ട് പുരട്ടുന്നത് പെട്ടെന്ന് തന്നെ പ്രസവിക്കുന്നതിനൊരു സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതുപോലെ ഇങ്ങനെ പുരട്ടുന്നത് പ്രസവവേദന കുറയ്ക്കാനും ഏറെ നല്ലതെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വലിയൊരു ഗുണമാണ് മഞ്ഞപ്പിത്തത്തിന് നല്ലൊരു ഒറ്റമൂലിയാണിത്. മഞ്ഞപ്പിത്തത്തിനുള്ള പരിഹാര മാർഗ്ഗങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ആടലോടകം. ആടലോടകത്തിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞിട്ട് അല്പം തേനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് മഞ്ഞപ്പിത്തം എന്ന രോഗത്തെ ചെറുക്കാൻ ഏറെ നല്ലതാണ്. അതുപോലെ മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരമേകുന്നതും കൂടെയാണ് ഈ ഒരു ആടലോടകം. അതുപോലെ തന്നെ എല്ലാവർക്കും പൊതുവെ അറിയാവുന്നൊരു അറിവാണ്, പനിയും ചുമയും ഒക്കെ ഇല്ലാതാക്കാൻ ഇത് ഏറെ നല്ലതാണ്. ശരിക്കും ഇത് ചുമയ്ക്കും കഫക്കെട്ടിനുമാണ് ഏറെ ഗുണം ചെയ്യുന്നത്. എത്ര പഴകിയ ചുമയും നമ്മൾ മരുന്ന് വാങ്ങി എത്ര കുറയാത്ത ചുമയും എത്ര പഴകിയ ചുമയും കുറയ്ക്കാൻ ഈ ഒരു ആടലോടകം കൊണ്ട് നമുക്ക് സാധിക്കും. അതുപോലെ ക്ഷയരോഗത്തിന് നല്ലൊരു പരിഹാരമാണിത്. ക്ഷയരോഗം ഇന്നത്തെ കാലത്ത് വളരെയധികം കുറവാണ്, എന്നാലും അതിന് നല്ലൊരു മരുന്നാണിത്. അതുപോലെ ക്ഷയരോഗം മൂലം ഉണ്ടാകുന്ന ചുമയ്ക്ക് ഇതേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഏറെ സഹായിക്കുന്ന ഒന്നാണിത്. അതുപോലെ നേത്ര രോഗങ്ങളെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ ഒരു പൂവ് എടുത്തിട്ട് അതിൽ നിന്ന് നീരെടുത്തിട്ട് അത് കണ്ണിലൊഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇത് കണ്ണിന് ആരോഗ്യവും കരുത്തും ഒക്കെ നൽകുന്നു. അതുമാത്രമല്ല പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിനും ഏറെ കഴിവുള്ള ഒരു ഇലയാണിത്. അതുപോലെ തന്നെ കൃമിശല്യത്തിന് ഒക്കെ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാകുന്ന കൃമിശല്യം വിരശല്യം ഒക്കെ മാറാൻ ഇതുകൊണ്ട് ഈ ഇല വെച്ചിട്ട് കഷായം ഉണ്ടാക്കി കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ദഹനത്തിനും ഏറെ സഹായിക്കുന്നതാണ്. ഇതൊന്നും കൂടാതെ നമ്മുടെ ശരീരത്തിന് ഏറെ രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ മറ്റൊരു വലിയ ഗുണമാണ് സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവരക്തം കുറയ്ക്കാൻ ഏറെ നല്ലതാണിത്. ചില സ്ത്രീകളിലൊക്കെ ഒരുപാട് ആർത്തവരക്തം അമിതമായിട്ട് ഉണ്ടാകാറുണ്ട്. അതിന് പരിഹാരം കാണുന്നതിന് ഏറ്റവും മികച്ച ഒരു ഘടകമാണിത്. അതിനായിട്ട് ആടലോടകത്തിൻ്റെ ഇല പിഴഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരെടുത്ത് അതിൽ കുറച്ച് ശർക്കര കൂടി മിക്സ് ചെയ്ത ശേഷം കുടിക്കുന്നത് അമിതമായിട്ടുള്ള ആർത്തവരക്തം കുറയ്ക്കാൻ വേണ്ടി ഏറെ സഹായിക്കുന്നതാണ്. അത് മാത്രമല്ല ആ സമയത്തുണ്ടാകുന്ന വയറുവേദന കുറയ്ക്കാനും ഏറെ നല്ലതാണ്. ഇനി നമുക്ക് നല്ലൊരു ചുമ മാറാനുള്ള ആടലോടകം കൊണ്ടുള്ള നല്ലൊരു ഒറ്റമൂലി നോക്കാം. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണിത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ഇലയാണ് ഇട്ട് കൊടുക്കുന്ന ആടലോടകത്തിൻ്റെ. അപ്പോൾ തളിരിലയാണ് എടുത്തിരിക്കുന്നത്. തളിരില തന്നെ എടുക്കണം, അതാണ് കൂടുതൽ ഗുണം ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടൊന്ന് വാട്ടി പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതിയാകും. ഈ വെള്ളം തിളച്ച് വന്നു കഴിയുമ്പം സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് ഇല വാടി കിട്ടും. അപ്പോൾ ഇല വാടി വന്നിട്ടുണ്ട്, ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിത് ഈ ഇല ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. നന്നായി തിരുമ്മി കഴിയുമ്പം ഇതിലെ നീരെടുക്കാൻ വളരെ ഈസിയാണ്. കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. വളരെ എളുപ്പമാണ് നമുക്ക് ഈ കഫ് സിറപ്പ് തയ്യാറാക്കാൻ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. നന്നായിട്ട് തന്നെ നീര് കിട്ടും. കൂടുതൽ നീര് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഇല എടുത്താൽ മതിയാകും. പിന്നെ ഞാനിവിടെ കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കുമ്പോൾ തന്നെ നീരെടുക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഞാനിവിടെ 1 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കഫ് സിറപ്പാണിത്.
ഹോം മെയ്ഡായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ തയ്യാറാക്കി രാവിലെയും വൈകിട്ടും 2 നേരം അല്ലെങ്കിൽ 3 നേരം നമുക്ക് കുടിക്കാവുന്നതാണ്. ഒരു 2 ദിവസം കുടിക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് ചുമ മാറും. എത്ര പഴകിയ ചുമയാണെങ്കിലും നല്ല കടുത്ത ചുമയും കഫക്കെട്ടും ഒക്കെ മാറാൻ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണിത്. ഇഞ്ചിയിലൊക്കെ ധാരാളം ആൻറ്റി ബാക്ടീരിയ ഘടകങ്ങളുള്ളതാണ്. ഇഞ്ചി കഫ ഇളക്കി കളയാൻ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ തേനും നല്ലൊരു മരുന്നാണ് കഫ ഇളക്കി കളയാൻ. ഇത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ എത്ര പഴകിയ ചുമയും മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക്